ഈ വാഹനം 98 മോഡലാണ്. ഇത് ടൈപ്പ് 2 ആയിരുന്നു. ഇത് നമ്മൾ കസ്റ്റം ചെയ്ത് ടൈപ്പ് 1ലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മിറർ നമ്മൾ കമ്പനി മിററിൽ മൾട്ടിവുഡിൻ്റെ പീസ് കൊണ്ട് കസ്റ്റം ചെയ്താണ് ഈ മിറർ. അതിലൊരു LED വെച്ച് ഇൻഡിക്കേറ്ററും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ പെയിൻറ്റിങ് പോളോ റെഡാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സൈഡ് സ്കേർട്ട് നമ്മൾ വേറെ വാഹനത്തിൻ്റെ റെഡിമെയ്ഡ് വാങ്ങിയിട്ട് എഡിറ്റ് ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും സെയിം ബമ്പറിൽ നിന്ന് ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെൻ്റെ വീട്ടിലിരുന്ന് കസ്റ്റം ചെയ്തതാണ്. ഇതിൻ്റെ ഗ്രില്ല് നമ്മൾ ബോണറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗം ഒരു ഷേപ്പ് ആവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരു പട്ട വാങ്ങിയതാണ്, ഇരുമ്പിൻ്റെ പട്ട വാങ്ങിയിട്ട് വെൽഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രില്ല് സെറ്റ് ചെയ്യാൻ മൊത്തം 5000 രൂപയാണ് ചിലവ്. ഇതിൻ്റെ ഹെഡ് ലാമ്പ് ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തകിടിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ആദ്യം അടിച്ചിട്ട് വെൽഡ് ചെയ്തിട്ടുണ്ട്. ടൈൽ ലാമ്പ് നമ്മൾ അതിൻ്റെ ഗ്ലാസ് പൊളിച്ചതിന് ശേഷം അതിൽ ഈ മൾട്ടിവുഡിൻ്റെ പീസ് എൽ ഷേപ്പിൽ വെച്ചിട്ട് അതിനിടയിൽ LED വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഒരു പ്രധാന ഘടകമായ വൈഡ് റിം നമ്മൾ ചെയ്തിട്ടുള്ളത്. സാധാ വൈഡ് റിമ്മിൽ നമ്മൾ സ്റ്റീലിൻ്റെ പട്ട വാങ്ങിയിട്ട് വെൽഡ് ചെയ്തതാണ്. അതിന് നമുക്കൊരു 400 രൂപയോളം ചിലവ് വന്നിട്ടുള്ളൂ. അത് ഒരു അലോയിൻ്റെ ഫീല് നമുക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ മോമോ സ്റ്റിയറിങ്ങും ഒരു RPM മീറ്ററും പിന്നെ AC ഗ്രില്ലൊക്കെ നമ്മൾ സെയിം റെഡിലേക്ക് മാറ്റിയിട്ടുണ്ട് പെയിൻറ്റ് ചെയ്തിട്ട്. പിന്നെ സീറ്റ് കവറും ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വാഹനത്തിൻ്റെ ഹെഡ് ലാമ്പാണ്. അത് നമ്മൾ ബുള്ളറ്റിനും മറ്റും ഉപയോഗിക്കുന്ന LED ടൈപ്പാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് സെറ്റ് നമുക്കൊരു 3000 രൂപ ചിലവ് വന്നിട്ടുള്ളൂ. ഇതിൻ്റെ ഡിക്കിയിൽ വെച്ച ക്രോസ് ബാർ GI പൈപ്പിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഫുൾ LED ആണ്. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഇൻഡിക്കേറ്ററിലും നമ്മൾ മൾട്ടിവുഡിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളൊരു ഡേ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിന് ചുറ്റുപാടും മൾട്ടിവുഡിൽ ഒരു പീസ് വെച്ച് സിൽവർ അടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഈ വാഹനത്തിൻ്റെ പ്രധാന ഘടകമായ ബോണറ്റ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡിക്കിക്ക് വരുന്ന ഇഞ്ചസ് ഉപയോഗിച്ചിട്ടാണ് ഇതിനെ പൊന്തിച്ചിട്ടുള്ളത്. എക്സോസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് കമ്പനി വരുന്ന 2 മഫ്ലെയറും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഡയറക്റ്റ് പൈപ്പാക്കി എൻഡിൽ മഫ്ലെയർ കൊടുത്തിട്ടാണ്. അത് വണ്ടിക്ക് നല്ല പെർഫോമൻസും നല്ല സൗണ്ടും നമുക്ക് കിട്ടും.